നമസ്കാരം, പി സി പി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ബിനേഷ്. പ്രധാന വാർത്തകൾ. പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവ പന്തലിനെ കാൽനാട്ടി. ജനുവരി 4 മുതൽ 7 വരെ നടക്കുന്ന കലോത്സവത്തിന് പട്ടാമ്പി ഒരുങ്ങുന്നു. പട്ടാമ്പി കൊടുമുട്ട റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തി തുടങ്ങി. 5 കോടിയുടെ പ്രവൃത്തിയാണ് പൂർത്തിയാക്കുന്നത്. റോഡ് നവീകരണം 3 തല വരെ വേണമെന്ന് ആവശ്യം. വികസന മുന്നേറ്റത്തിന് വിദ്യാർത്ഥി കൂട്ടായ്മകൾ. തൂതപ്പുഴയിൽ 2 ഇടത്ത് തടയണ നിർമ്മിച്ചു. 3 തലയിലും മണ്ണയങ്കോടും ഗ്രാമീണ നിരത്ത് നവീകരിച്ചു. PSC നിയമനങ്ങൾ ത്വരിതപ്പെടുത്തണമെന്നും റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടണമെന്നും ആവശ്യപ്പെട്ട് AIYFന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് പട്ടാമ്പിയിൽ ഒരുക്കം തുടരുന്നു. പ്രധാന പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മം പട്ടാമ്പി ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തി. നഗരസഭാ ഉപാധ്യക്ഷ സി സംഗീത കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു. സംഘാടക സമിതി ഭാരവാഹികൾ പങ്കെടുത്തു. പട്ടാമ്പി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മം നടന്നു. ചൊവ്വാഴ്ച രാവിലെ നടന്ന പരിപാടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി സംഗീത ഉദ്ഘാടനം ചെയ്തു. എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും നല്ലൊരു യുവജനോത്സവമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമ്മുടെ പട്ടാമ്പിയിൽ വെച്ച് നടക്കുന്ന എത്രയോ കാലത്തിന് ശേഷം നടക്കുന്ന ഒരു പരിപാടിയാണ് റവന്യൂ ജില്ലാ കലോത്സവം. അത് നമ്മളൊക്കെ ആതിഥേയർ എന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ എല്ലാവരെയും അതിഥികളായി കണ്ടുകൊണ്ട് ട്രീറ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ കലോത്സവം, പാലക്കാട് ജില്ലാ റവന്യൂ ജില്ലാ കലോത്സവം നല്ല വിജയകരമായി തീരുന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരുടെയും സഹായ സഹകരണ പ്രതീക്ഷകൊണ്ട് കൗൺസിലർമാരായ AK അക്ബർ, സുന്ദരൻകുട്ടി, നസീർ മാസ്റ്റർ, പന്തൽ കമ്മിറ്റി ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. PSC നിയമനങ്ങൾ ത്വരിതപ്പെടുത്തുക, 3 വർഷം പൂർത്തിയായ റാങ്ക് ലിസ്റ്റ് കാലാവധി നീട്ടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് AIYFന്റെ നേതൃത്വത്തിൽ PSC ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ പ്രസിഡന്റ് OK സൈതലവി അധ്യക്ഷത വഹിച്ചു. ശിക്ഷകൾ അസ്തമിക്കുന്ന രൂപത്തിൽ PSC നോക്കുക ബുദ്ധിയാക്കി നിർത്തിക്കൊണ്ട് പിൻവാതിൽ നിയമനങ്ങളും കരാർ നിയമനങ്ങളും ഈ കേരളത്തിൽ യാതൊരു തടസ്സം കൂടാതെ നടന്നത്. അത്തരത്തിലുള്ള സമരങ്ങളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾക്കെതിരായി അതിശക്തമായ സമരങ്ങളുടെ മുഖത്ത് ഈ കേരളത്തിലെ ആപാദവൃത്തം വരുന്ന റാങ്ക് ലിസ്റ്റ് ഹോൾഡർമാരും പ്രതീക്ഷയോടുകൂടി പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകളുമെല്ലാം അണിനിരന്നതാണ്. അവരുടെ എല്ലാം തന്നെ പ്രതിഷേധത്തിന്റെയും അവരുടെ എല്ലാം തന്നെ പ്രതികാരത്തിന്റെയും ഭാഗമായി അധികാരത്തിൽ വന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് വളരെ ദാർഢ്യത്തോടുകൂടിയാണ് December 31 അവസാനിക്കാൻ പോകുന്ന 1000-ൽ പരം റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി നീട്ടണമെന്ന് AIYF എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനം തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് ഭൂഷണമല്ല എന്ന അഭിപ്രായമാണ് AIYFനുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം നടക്കുകയാണെങ്കിലും രാജ്യത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ പ്രതീക്ഷയുടെ ഗോപുരമായി നിലനിൽക്കുന്ന PSC, ആ PSC വളരെ നിഷ്പക്ഷമായി കാര്യക്ഷമമായി നടപ്പിലാക്കി പ്രസിദ്ധീകരിക്കപ്പെട്ട റാങ്ക് ലിസ്റ്റുകൾ, ആ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധിയിൽ നീട്ടുന്നതിന് പകരം ആ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി അവസാനിപ്പിച്ചാൽ ആ പരീക്ഷാർത്ഥികളും അല്ലെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചവരുമല്ല ഈ ഉദ്യോഗം ലഭിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. സ്വാഭാവികമായും അവർക്കെല്ലാം തന്നെ ഉദ്യോഗം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒഴിവുകൾ കേരളത്തിൽ. തിരുമിറ്റക്കൂട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ UDFന്റെ നേതൃത്വത്തിൽ പകൽ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ധർണ DCC മുൻ പ്രസിഡന്റ് CV ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. PM രാജേഷ് അധ്യക്ഷത വഹിച്ചു. അഴിമതിക്ക് വിജിലൻസ് കേസെടുത്ത തിരുമറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക, പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, പഞ്ചായത്തിലെ നിരീക്ഷണ ക്യാമറ സംവിധാനം തകരാറിലാക്കുന്ന നടപടി റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് UDF തിരുമറ്റക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പകൽ ധർണ നടത്തി. മുൻ DCC പ്രസിഡന്റ് CV ബാലചന്ദ്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഒന്നിനും നിർവാഹമില്ലാത്ത അവസ്ഥ. രോഗി ആശുപത്രി കൊണ്ടാണ് നിർത്തിയില്ല, സ്കൂളുകളെ കുട്ടികളെയൊക്കെ നിർത്തിയില്ല. രക്ഷിതാക്കൾക്ക് അമ്മ പ്രത്യേകിച്ച് സഹോദരിമാർക്ക് നേരം പുലർന്നാൽ നേരെ ബാങ്കിലേക്ക് പോവുകയാണ്, 2000 രൂപ കിട്ടും.
ഇപ്പൊ ബാങ്കിലൊന്നും ഒരു പ്രശ്നമില്ലെന്നാ പറയുന്നത്. കാരണം അവിടെ പണം ഉണ്ടെങ്കിലല്ലേ പ്രശ്നം. പണമില്ല, അപ്പൊ അവിടെ ക്യൂ ഇല്ല. ക്യൂ ഇല്ലാത്തതെല്ലാം പരിഹരിച്ചു എന്നാണ് പറയുന്നത് ബി ജെ പി കാര്. ഒരു ഭാഗത്ത് പണം വന്നാൽ 5 വർഷത്തിനും തീരുക, അതുകൊണ്ടാണ് അവിടെ പ്രശ്നമില്ലാത്തത്. എല്ലാ ബാങ്കിലും എല്ലാ പ്രദേശത്തും ഇപ്പോഴും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ രാജ്യം, ഞാൻ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. രാജ്യത്ത് എല്ലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അച്ഛാതി നായങ്ക നല്ല ദിവസങ്ങൾ വരെ നിങ്ങൾക്ക്. 100 ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇന്ത്യ ഒരു പുതിയ വിപ്ലവത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കും. 100 ദിവസങ്ങൾ കഴിഞ്ഞു, ഇതാണ് നല്ല ദിവസങ്ങൾ എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. എന്താണ് നമ്മുടെ രാജ്യത്തെ സ്ഥിതി ഇപ്പോ? രാജ്യം 30 വർഷക്കാലം പിറകോട്ട് പോവുകയാണ്. എല്ലാ മേഖലയും സ്തംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് വികസന പ്രവർത്തനം നടക്കുന്നില്ല. വികസിത രാജ്യങ്ങളോടൊപ്പം തലയുയർത്തി പിടിച്ച മഹാരാജ്യം, ഈ മഹാരാജ്യം ഏറ്റവും പിറകോട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാകുന്നു. രാജ്യത്ത് അരക്ഷിതാവസ്ഥ അക്ഷരാർത്ഥത്തിൽ. ആളുകൾക്കൊന്നും നമ്മുടെ രാജ്യത്ത് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശുപത്രികളിൽ രോഗികളെ കൊണ്ടുപോകാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുകയാണ്. യു ഡി എഫ് പഞ്ചായത്ത് ചെയർമാൻ പി എം രാജേഷ് അധ്യക്ഷത വഹിച്ചു. പി എ സലാം മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കാസിം, പി എ വാഹിദ്, ശശിധരൻ, മുസ്തഫ, മണിഹാജി, എസ് പി രാമകൃഷ്ണൻ, യൂസഫ് അലി, ജനാർദ്ദനൻ, മാധവദാസ്, പി ബാലൻ, ബാബു നാസർ, എ കെ ഷാനിബ് തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടാമ്പി കൊടുമുണ്ട റോഡ് റബ്ബറൈസിംഗ് പ്രവൃത്തി തുടങ്ങി. 4.5 കിലോമീറ്റർ ദൂരം വരുന്ന നവീകരണത്തിന് 5 കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. പ്രവൃത്തി മുതുതലയിലേക്ക് നീട്ടാൻ ഇനി 10 കോടി വേണ്ടിവരും. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കൊടുമുണ്ട ജാറം പട്ടാമ്പി റോഡ് ടാറിംഗ് ആരംഭിച്ചു. സി പി മുഹമ്മദ് എം എൽ എ ആയിരുന്നപ്പോൾ അനുവദിച്ച 5 കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് പണി നടക്കുന്നത്. 4.5 കിലോമീറ്റർ റോഡാണ് ബി എം ബി സി രീതിയിൽ റബ്ബറൈസിംഗ് ചെയ്യുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ ബി എം വർക്കാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നിലവിലുള്ള റോഡിൽ നിന്നും മുതുതല വരെ റബ്ബറൈസ് ചെയ്യാൻ 10 കോടി രൂപയുടെ പ്രപ്പോസൽ എം എൽ എ മുഹമ്മദ് മുസിൻ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്താക്കുന്നതിന് നാഗലശ്ശേരിയിൽ പദ്ധതി തുടങ്ങി. കൂറ്റനാട് ടൗണിൽ നടന്ന ചടങ്ങിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം പുഷ്പജ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എം രജീഷ അധ്യക്ഷത വഹിച്ചു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യമുക്ത പഞ്ചായത്ത് ആക്കുന്നതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം കൂറ്റനാട് സെന്ററിൽ വെച്ച് നടന്നു. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം രജീഷയുടെ അധ്യക്ഷതയിൽ പ്രവൃത്തിയുടെ ഉദ്ഘാടനം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം പുഷ്പജ നിർവഹിച്ചു. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ നിർമാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എല്ലാവരും അണിചേർന്നുകൊണ്ട് ആണ് നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മുൻപടിയിൽ വട്ടേനാട് സ്കൂളിലെ എൻ എസ് എസ് പ്രവർത്തകർ നമ്മുടെ ഒപ്പം കൂടെ ഉള്ളത്. അപ്പോൾ ഈ പരിപാടി വരും കാലങ്ങളിലേക്കുള്ള ഒരു മാറ്റത്തിൻ്റെ ശബ്ദമായി ഉയരട്ടെ, അല്ലെങ്കിൽ പ്രവൃത്തി ആവട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്. ജില്ലാ പഞ്ചായത്ത് അംഗം ടി അബ്ദുൽ കരീം, വി പി ഐദുർ മാസ്റ്റർ, മനോഹരൻ, മണികണ്ഠൻ, രമ്യ, കെ ആർ ബാലൻ, ഷാജീവ് മാസ്റ്റർ, അശോകൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങളുടെയും കുടുംബശ്രീ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വട്ടനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, എൻ എസ് എസ് വളണ്ടിയേഴ്സ്, വ്യാപാരി വ്യവസായി സമിതി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെയും നേതൃത്വത്തിൽ കൂറ്റനാടും പരിസര പ്രദേശവും ശുചീകരിച്ചു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാർ തൂതപ്പുഴയിൽ എടപ്പലത്ത് തടയണ നിർമ്മാണം തുടരുന്നു. ശക്തമായ ഒഴുക്കുള്ളതുകൊണ്ട് തടയണ നിർമ്മാണം ക്ലേശകരമാണ്. നാട്ടുകാരുടെ സഹകരണത്തോടെ തടയണ പൂർത്തീകരിക്കുമെന്ന് എൻ എസ് എസ് വളണ്ടിയർമാർ പറഞ്ഞു. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് കുന്തിപ്പുഴയിൽ തടയണ നിർമ്മാണം നടത്തിയത്. കുന്തിപ്പുഴയിലുണ്ടായ ശക്തമായ ഒഴുക്ക് കാരണം തടയണ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും വരൾച്ച രൂക്ഷമായ ഇക്കാലത്ത് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇത്രയും ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വളണ്ടിയറായ നജ മഹജബിൻ പി സി ബിയോട് പറഞ്ഞു. സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് വിലയൂര് ഞങ്ങൾ ക്യാമ്പ് നടക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരു ജനകീയ പദ്ധതി ഇവിടെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്. അപ്പോൾ ഞങ്ങൾ 2 ദിവസമായിട്ട് ഇന്നും ഇന്നലെയായിട്ട് ഇവിടെ തടയണ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഒഴുക്കുള്ളത് കാരണം തടയണ ഇത് മുഴുവനാക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വളരെ സന്തോഷമുണ്ട്. ഇത്ര
ഒരു വെള്ളം മഴ ഒന്നും കിട്ടാത്ത ഈ കാലത്ത് വരച്ചെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നാട്ടുകാരും എല്ലാവരും സഹകരണത്തോടു കൂടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. NSS വിദ്യാർത്ഥികളുടെ പ്രവർത്തനം വളരെ ആവേശകരമാണെന്നും കുട്ടികളുടെ ആത്മാർത്ഥമായ പരിശ്രമവും അധ്യാപകരുടെയും നാട്ടുകാരുടെയും പ്രോത്സാഹനവും തുണയായെന്നും വളണ്ടിയർമാർ പറഞ്ഞു. ഒഴുക്ക് കാരണം പൊട്ടിപ്പോയ തടയണയുടെ ഭാഗം വരും ദിവസങ്ങളിൽ നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടുപിടിച്ച് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളി PCVയോട് പറഞ്ഞു. വളരെ ആവേശകരമായ ഒരു അനുഭവമാണ് അവരെ സംബന്ധിച്ച്. 1.5 ഏക്കറോളം വരുന്ന നമ്മുടെ വളയൂരിൽ ആരക്കപ്പള്ളിയിൽ പാടശേഖരത്തിൽ പച്ചക്കറി കൃഷി ആവശ്യമായ പദ്ധതികൾ തയ്യാറാക്കി അവിടെ കടമെടുത്ത് വിത്ത് കുത്തിയിട്ട് നന ആരംഭിച്ചു. പോകുന്ന അന്നേക്ക് അത് മുളയ്ക്കും എന്ന കാഴ്ചപ്പാടാണുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് കുന്തിപ്പുഴയിൽ ആലക്കപ്പള്ളിയിലെ ഭാഗത്തുള്ള തടയണ. 4 കുടിവെള്ള പദ്ധതികൾ മൂർക്കനാട് വളയൂർ ഭാഗത്ത് കിണറുകൾ പെടുന്നു. ഈ 2-4 കിണറുകളിലും ജലസേചനത്തിനും കുടിവെള്ളത്തിനും ഗുണകരമാകുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടക്കുന്നത്. കുട്ടികളുടെ ആത്മാർത്ഥമായ പരിശ്രമം, അധ്യാപകരുടെ നേതൃത്വം, വളയൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും, ഒട്ടുമിക്ക പേരും, രാഷ്ട്രീയ സംഘടനാ നേതാക്കന്മാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുബൈദ ഇസാഖ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ഇരുകരയിലുമുള്ള സാധാരണ കൃഷിക്കാർ എല്ലാവരും ചേർന്നപ്പോൾ വളരെ ഗംഭീരമായ ഒരു പദ്ധതിയായിട്ടിത് മാറി. കഴിഞ്ഞ 1 വർഷമായി ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് ഈ തടയണ പ്രവർത്തനം. ഇതിൻ്റെ 2 കിലോമീറ്റർ മുകളിൽ മറ്റൊരു തടയണ മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും വളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും താല്പര്യമനുസരിച്ച് മലപ്പുറം ജില്ലാ വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തിയായി വരികയാണ്. ഈ 2 തടയണ പൂർത്തിയാവുന്നതോടുകൂടി ഈ വേനൽക്കാലം വളർച്ച നേരിടാൻ വേണ്ടി കഴിയും എന്ന ആത്മവിശ്വാസമാണ് നമുക്കുള്ളത്. നടുവട്ടം ഗവൺമെൻറ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാർ തൂതപ്പുഴയിൽ തടയണ നിർമ്മാണം തുടരുന്നു. നരിപ്പറമ്പ് ഗവൺമെൻറ് UP സ്കൂളിൽ ക്യാമ്പ് ചെയ്യുന്ന 51 വളണ്ടിയർമാരാണ് തിരുവേഗപ്പുറയിൽ തടയണ പണിയുന്നത്. നരിപ്പറമ്പ് GUP സ്കൂളിൽ നടക്കുന്ന നടുവട്ടം ഗവൺമെൻറ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ക്യാമ്പിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ തൂതപ്പുഴയിൽ തടയണ നിർമ്മാണത്തിലാണ് കുട്ടികൾ ഏർപ്പെട്ടിട്ടുള്ളത്. 51 NSS വളണ്ടിയർമാരും CDS മെമ്പർമാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളും ഇതിൽ ഭാഗഭാക്കാണ്. പ്രസിഡന്റ് TP ശാരദ, വൈസ് പ്രസിഡന്റ് TP കേശവൻ, മെമ്പർമാരായ മുജീബ് റഹ്മാൻ, അബൂബക്കർ, സതീശൻ, ഖദീജ, NSS പ്രോഗ്രാം ഓഫീസർ ജോസഫ്, വളണ്ടിയർ ലീഡർമാരായ സൂര്യ, മുഹമ്മദ് ഷാനി എന്നിവരാണ് നേതൃത്വം നൽകിയത്. നരിപ്പറമ്പ് സ്കൂളിലെ സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തൂതപ്പുഴയിൽ തടയണ നിർമ്മിക്കലാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രധാന ദൗത്യം. പിന്നെ ഇവിടെ എല്ലാ പഞ്ചായത്തു നിന്നും എല്ലാവരും ഞങ്ങളതിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഞങ്ങൾ 52 കുട്ടികളാണ് വന്നിട്ടുള്ളത്. വളരെ ചുറുചുറുക്കോടെ തന്നെയാണ് ഞങ്ങൾ ഈ തടയണ നിർമ്മിക്കുന്നത്. 2 ദിവസമാണ് ഞങ്ങൾ ഇവിടെ ചെയ്യണത്. ഇവിടുത്തെ എല്ലാവരും വളരെ ഒരു പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. കുടിവെള്ള സ്രോതസ്സിൻ്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് തടയേണ്ട നിർമ്മാണം നമ്മൾ ഇതിൻ്റെ മുന്നേ 2 ആഴ്ച മുന്നേ ചെയ്തതാണ്. അതിൻ്റെ ബാക്കി കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ NSS നടുവട്ടം ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS കുട്ടികളും മെമ്പർമാരും നാട്ടുകാരും എല്ലാവരും കൂടി ഇതിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഇന്നത് പൂർത്തീകരിക്കുമെന്നുള്ളതിനെ ഞങ്ങളെ വിശ്വാസം. കാരണം ഈ പണി ഇവിടെ ഇത് പൂർത്തിയായാലാണ് നമ്മളെ പൈപ്പിൻ്റെ വെള്ളം, മറ്റേ വാട്ടർ അതോറിറ്റിയുടെ കിണറിൻ്റെ അവിടേക്കുള്ള വെള്ളം ഒന്നുകൂടി ആവുള്ളൂ. അതിന് എന്നാലാണ് കെറ്റിൽ വെള്ളം ഉണ്ടായാലും നമ്മൾ വേനൽക്കാലത്ത് പൈപ്പിൽ വെള്ളം ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത്. അതിൻ്റെ പേരിലാണ് കുട്ടികളെയും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളിങ്ങനെ ഇന്നൊരുപാട് പരിപാടി ആസ്വദിക്കുന്നത്. അത് വൻ വിജയമാവാനുള്ള സാധ്യത ഉണ്ട്. എല്ലാം കൊണ്ടും വിജയിക്കും. കാരണം കുട്ടികളൊക്കെ വളരെ ഉഷാറിലാണ്, എല്ലാവരും ഉഷാറിലാണ്. ഈ തടയണ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ള വാശിയിലാണ് ഞങ്ങൾ എല്ലാവരും. പെരുമുടിയൂർ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ റോഡ് നിർമ്മാണവും പച്ചക്കറിത്തോട്ടം ഒരുക്കലും തുടരുന്നു. മുതുതല AUP സ്കൂൾ പരിസരത്തുള്ള വീടുകളിലാണ് പച്ചക്കറി നടീൽ നടത്തിയത്. മുതുതല 2 വാർഡിൽ ഗ്രാമീണ നിരത്ത് നവീകരണവും നടക്കുന്നുണ്ട്. പെരുമുടിയൂർ ഗവൺമെൻറ് ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാർ 4 പ്രവർത്തനങ്ങളാണ് സപ്തദിന ക്യാമ്പിൻ്റെ ഭാഗമായി ഏറ്റെടുത്തത്. റോഡ് നിർമ്മാണം,
അടുക്കള പച്ചക്കറിത്തോട്ട നിർമ്മാണം, നേത്ര തിമിര ശസ്ത്രക്രിയ ക്യാമ്പ്, ആയുർവേദ പരിശോധന ക്യാമ്പ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് വളണ്ടിയർമാർ ഏറ്റെടുത്തത്. മുതുതല AUP സ്കൂളിലാണ് സപ്തദിന ക്യാമ്പ് നടക്കുന്നത്. 51 പേരടങ്ങുന്ന NSS വളണ്ടിയർമാർ മുതുതല ഗ്രാമപഞ്ചായത്തിലെ 2 വാർഡിൽ ഉൾപ്പെടുന്ന വലിയ വീട്ടുപറമ്പിൽ രാമൻകുളം റോഡ് നിർമ്മാണത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അടുക്കള പച്ചക്കറിത്തോട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി സ്കൂൾ പരിസരത്തുള്ള 25 വീടുകളിൽ മാതൃകാ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ച് നൽകിയതായും NSS ഭാരവാഹികളായ ഷഹീർ, ഷെരീഫ എന്നിവർ PCVയോട് പറഞ്ഞു. ഇത് ഏകദേശം 20 കുടുംബങ്ങൾക്ക് നേരം പോലെ വഴിയില്ലാത്ത സാഹചര്യത്തിലാണ് NSS യൂണിറ്റ് ഈ വഴി ഏറ്റെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെയും പരിസരവാസികളുടെയും സഹായത്തോടെ വളരെ നല്ല രീതിയിൽ 2 റോഡ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും തന്നുകൊണ്ട് ഈ നാട്ടുകാരും പരിസരവാസികളും അതുപോലെ ഇവിടുത്തെ ബന്ധപ്പെട്ട സാഹചര്യം എല്ലാവരും ഞങ്ങളൊപ്പമുണ്ട്. അതുപോലെ ഞങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും എന്നും മുതുകലക്കാരും അതുപോലെ ഈ നാട്ടുകാരും ഞങ്ങളുടെ അധ്യാപകരും എന്നും ഒരു പിന്തുണയാണ്. ഇതിൽ 12 ഇനം പച്ചക്കറികളാണ് ഉള്ളത്. കുമ്പളം, മത്തൻ, പടവലം, വെണ്ട, പയറ്, ചീര വിത്താണ്, വെള്ളരി, കയ്പ അങ്ങനെ തുടങ്ങിയ കുറച്ച്, ക്യാബേജ്, കോളിഫ്ലവർ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീമായിട്ട് ഇന്ന് രാവിലെ സ്കൂളിൻ്റെ അടുത്തുള്ള കുറച്ച് വീടുകൾ കൂടെ ഒക്കെ നടന്നിട്ട് ഞങ്ങൾ മുന്നേ അവിടെയൊക്കെ സ്ഥലം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ കൊണ്ടുപോയി ഇന്ന് നട്ടു. പ്രഭാപുരം കരുണ ഹയർ സെക്കൻഡറി സ്കൂൾ NSS വളണ്ടിയർമാർ മണ്ണയങ്കോട് ചുങ്കത്ത് ഇടവഴി വീതി കൂട്ടി. നാട്ടുകാരുടെ സഹകരണത്തോടെ ആവേശകരമായാണ് ശ്രമദാനം നടത്തുന്നത്. മണ്ണയങ്കോട് UP സ്കൂളിൽ നടക്കുന്ന കരുണ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പിൽ റോഡ് നിർമ്മാണമാണ് NSS വളണ്ടിയർമാർ ഏറ്റെടുത്തിട്ടുള്ളത്. ചുങ്കത്തിടവഴി മണ്ണയങ്കോട്ടേക്ക് പോകുന്ന റോഡിന്റെ പുനരുദ്ധാരണവും റോഡ് നിർമ്മാണവുമാണ് വളണ്ടിയർമാർ ഏറ്റെടുത്തത്. നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയും സേവനവും ലഭിക്കുന്നുണ്ടെന്ന് വളണ്ടിയർ ഷിബില പറഞ്ഞു. ഞങ്ങൾ പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഈ ചുങ്കത്തിട വഴി പുനരുദ്ധാരണവും ശുചീകരണവുമാണ്. ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ കഴിയുന്നിടത്തോളം നല്ല എക്സൈറ്റ്മെന്റ് തന്നെയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കഴിക്കും തന്നെയാണ് ഞങ്ങൾ ആകാംക്ഷ. ഇവിടെ നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് ഭയങ്കര എല്ലാ സഹായങ്ങളും, ഫുഡും എല്ലാ റിഫ്രഷ്മെന്റും ഒക്കെ തരുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇത് എത്രയും പെട്ടെന്ന് കഴിക്കാൻ തന്നെ ഞങ്ങൾ. ചുങ്കത്തിടവഴിയിൽ നിന്ന് പ്രധാന റോഡായ മണ്ണയങ്കോട്ടേക്ക് എത്തണമെങ്കിൽ ഈ പ്രദേശത്തുകാർക്ക് 6 ചുറ്റി വളയണം. എന്നാൽ NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഈ റോഡ് പണി പൂർത്തിയാക്കിയാൽ 0.5 മാത്രം കൊണ്ട് നാട്ടുകാർക്ക് പ്രധാന വഴിയിലെത്താം. NSS പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രോഗ്രാം ഓഫീസർ മുസ്തഫ മാസ്റ്റർ PCVയോട്. ഇതിന്റെ ഏകദേശം ഒരു ബൈക്ക് മാത്രം പോകാൻ വീതിയിലുള്ള ഒരു ചെറിയൊരു ഇടവഴി മാത്രമായിരുന്നു. ഇത് എല്ലാ രണ്ട് സൈഡിൽ നിന്നും കുറച്ച് കുറേശ്ശെ വീതി കൂട്ടിയിട്ട് ഞങ്ങളിതൊരു അറ്റ്ലീസ്റ്റ് ഒരു കാറെങ്കിലും പോകാൻ രീതിയിലുള്ള ഒരു റോഡാക്കി മാറ്റണം എന്നാണ് ഉദ്ദേശം. അതിനുശേഷം ഞങ്ങളെ യൂണിറ്റിലെ വിദ്യാർത്ഥികൾ 50 വിദ്യാർത്ഥികളുടെ ഞങ്ങളാ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ശ്രമദാന ഭാഗമായിട്ട് ഒരു റോഡാക്കി മാറ്റാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഈ പരിസരവാസികൾക്ക് ഏകദേശം 0.5 ദൂരം കൊണ്ട് തന്നെ അവർക്ക് ഈ തൊട്ടടുത്തുള്ള മണ്ണയങ്കോടും അതേപോലെ തന്നെ കൊപ്പകരക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റും. അല്ലെങ്കിൽ ഒരുപാട് 1 ചുറ്റി സഞ്ചരിച്ചാണ് ഇവിടെ എത്തേണ്ടി വരിക. അതുപോലെ തന്നെ ഇവിടെ നാട്ടുകാരുടെ സഹകരണം എന്ന് പറഞ്ഞാൽ വളരെ രീതിയിലുള്ള സഹകരണമാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല രീതിയിലുള്ള സഹകരണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റിഫ്രഷ്മെൻറ്റും അതുപോലെ തന്നെ ഇടയ്ക്ക് വരുന്ന ഈ വെള്ളം, ചായ അങ്ങനെ എല്ലാ റിഫ്രഷ്മെൻറ്റും ഇവർ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ എല്ലാ സഹകരണവും ഉണ്ട്. പെരുമുടിയൂർ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2010 വരെ പഠിച്ച വിദ്യാർത്ഥികളുടെ സംഗമം December 31 നടത്തും. 1968 മുതൽ സ്കൂളിൽ പഠിച്ച പഠിതാക്കളാണ് പുന്നശ്ശേരി കളരിയിൽ ഒത്തുകൂടുന്നത്. സ്കൂളിനെ മികവിൻ്റെ കേന്ദ്രമാക്കാനുള്ള പദ്ധതികളും നിർദ്ദേശങ്ങളും നിനവ് 2016 എന്ന് പേരിട്ടിരിക്കുന്ന സംഗമത്തിൽ ഉണ്ടാകുമെന്ന് മരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുന്നശ്ശേരി നമ്പി ശ്രീ നീലകണ്ഠ ശർമ്മയാൽ സ്ഥാപിതമായ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1968 മുതൽ 2010 വരെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ പഠിച്ചവരുടെ സംഗമമാണ് December 31 ശനിയാഴ്ച സ്കൂളിൽ നടക്കുന്നത്. സ്കൂളിനെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുമ്പോൾ പൊതുസമൂഹത്തിനും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഘടനകൾക്കും നിർണായക പങ്കുവഹിക്കാനുണ്ടെന്ന തിരിച്ചറിവിലാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. സ്നേഹസംവാദം, ഭാവി പ്രവർത്തനങ്ങൾ, വികസന സമിതി രൂപീകരണം, പൊതുസമ്മേളനം എന്നിവ സംഗമത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുവിദ്യാഭ്യാസത്തെക്കാൾ മുൻഗണന സ്വകാര്യ മേഖലയിലുള്ള അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരുന്നതിൻ്റെ ഭാഗമായി
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവ് വരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തിൽ തന്നെ അത് ശോഭിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി 4 മിഷനുകൾ ഏർപ്പാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പൊതുവിദ്യാഭ്യാസ ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മിഷനുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഓരോ ഗവൺമെൻറ് നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആവശ്യമായ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശം നിലനിൽക്കുന്നു. കുട്ടികളെ ആകർഷിക്കുന്നതിൽ അൺഎയ്ഡഡ് മേഖലയ്ക്കുണ്ടാകുന്ന മികവ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചറിലുണ്ടാകുന്ന മാറ്റങ്ങൾ, വാഹന സൗകര്യം, വിദ്യാഭ്യാസ സ്ഥാപനത്തിലുള്ള മെച്ചപ്പെട്ട അവസ്ഥ, പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുന്നതോടു കൂടിയാണ് ആ രീതിയിൽ. സോ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചോളം അതിനെ എല്ലാവുന്ന വിധത്തിലുള്ള ലോക നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനം പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഗവൺമെൻറ്. നിലവ് 2016 എന്ന പേരിൽ നടത്തുന്ന സംഗമത്തിൽ MP രാജേഷ് MP, MLA മുഹമ്മദ് മൊഹ്സിൻ, മറ്റ് ത്രിതല പഞ്ചായത്ത് സാരഥികളും പങ്കെടുക്കും. മുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CMN ഭട്ടതിരിപ്പാട്, PTA പ്രസിഡന്റ് സുരേഷ് ബാബു, വൈസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, അധ്യാപകരായ സുധീഷ് മാസ്റ്റർ, PN പരമേശ്വരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുള്ള രക്ഷാധികാരികളുടെയും ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും രക്ഷിതാക്കളുടെയും തെരഞ്ഞെടുത്ത പൂർവ്വ അധ്യാപകരുടെയും വിദ്യാർത്ഥി പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഒരു സ്കൂൾ വികസന സമിതി അത് ഞങ്ങൾ ഏകദേശം പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നിലവ് 2016 എന്ന ഒരു വികസന സമിതി രൂപീകരിക്കണം എന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. തുടർന്ന് പിന്നെ 11:30 മുതൽ പൊതുസമ്മേളനം എന്ന രീതിയിലാണ് നടത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പൊതുസമ്മേളനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ MP ശ്രീ MP രാജേഷ്, അതുപോലെ തന്നെ നമ്മുടെ MLA മുഹമ്മദ് മൊഹ്സിൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, മറ്റു ജനപ്രതിനിധികൾ, ഏതൊക്കെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് 11:30 സമ്മേളനം ആരംഭിക്കണം എന്നാണ് ഞങ്ങളെ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടവേള.